Meet Oprah Winfrey, richest African-American woman. സ്വന്തമായി ഒരു ഷോ ഉണ്ടാക്കി പ്രൊഡ്യൂസ് ചെയ്ത ലോകത്തിലെ തന്നെ ആദ്യത്തെ വനിത, മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ വുമൻ ഇൻ ദ വേൾഡ്. എന്തായിട്ടെന്താ പാവം, ഒരു കല്യാണം കഴിക്കാനുള്ള ഭാഗ്യമില്ലല്ലോ. നാട്ടുകാരുടെ ചോദ്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ട്. ആ വീഡിയോയ്ക്ക് അകത്ത് സൂചിപ്പിച്ചു പോയ ഒരു കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു റിപ്പീറ്റഡ്ലി അതിനെക്കുറിച്ച് മാത്രം എക്സ്ക്ലൂസീവായിട്ടൊരു വീഡിയോ ഉണ്ടാക്കുന്ന മാത്രമൊക്കെ ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗായത്രി ശോഭയുടെ ഈ ഒരു കമൻറ്റ് ഞാൻ കാണുന്നത്. ആ കമൻറ്റ് താഴെ വന്ന മറ്റ് നിങ്ങളുടെ ബാക്കിയുള്ളവരുടെ കമൻറ്റുകളും അത്രയും ആളുകൾക്ക് ഈ ഒരു ടോപ്പിക് ഇഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് വേറെ വഴിയില്ലല്ലോ. ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഗായത്രി. അപ്പോൾ ഈ നാട്ടുകാർക്ക് നിങ്ങളിൽ പലരും കല്യാണം കഴിക്കാത്തത് കൊണ്ട് ഭയങ്കര വിഷമമാണെന്നൊക്കെ, ആ വിഷമം ഇപ്പോൾ ഈ 2021 മാറിയിട്ടില്ല എന്നൊക്കെ അറിഞ്ഞപ്പോഴേക്കും നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അതിലോട്ട് നമുക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ വനിതാ ദിനം വരുവാണ്, വിമൻസ് ഡേ മാർച്ച് 8. അപ്പം അത് പ്രമാണിച്ച് ഉള്ള ഒരു അവാർഡാണ്. ഈ അവാർഡിൽ നിങ്ങൾക്ക് പങ്കാളികളാകാവുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ അവാർഡിൻ്റെ പേര് ഈസ്റ്റേൺ ഭൂമിക 2021 എന്നുള്ളതാണ്. അതായത് ഈസ്റ്റേണിൻ്റെ ഭൂമിക അവാർഡ്സാണ്. കഴിഞ്ഞ 6 ഈസ്റ്റേൺ ഇങ്ങനെ ഭൂമിക അവാർഡ്സ് കൊടുക്കുന്നുണ്ട്. 500+ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് സാമൂഹിക പ്രതിബദ്ധതയുള്ളതും അല്ലെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾക്ക് എഗൈൻസ്റ്റ് ആയിട്ട് പോരാടിക്കൊണ്ട് ചെറുതോ വലുതോ ആയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. എന്നാൽ മെയിൻ സ്ട്രീം സോഷ്യൽ വർക്കർ ആയിട്ട് അറിയപ്പെടുന്ന ആൾക്കാരും ആയിരിക്കില്ല. സോ ഇത്തവണ ഈസ്റ്റേൺ ഭൂമിക 2021 എന്ന ഈ അവാർഡിൽ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൂ. അത് ചിലപ്പം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ കാണുന്ന ആരെങ്കിലും ആവാം, ഫാമിലിയിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ടീച്ചർ ലെവലിലോ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് കാണുന്നവരാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു വനിതയാവാം. നിങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതും എന്നാൽ കുറച്ചുകൂടി റെക്കഗ്നിഷൻ കിട്ടണം ഇവർക്ക് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുമുള്ളതുമായിട്ടുള്ള വനിതകളെ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നോമിനേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, മാത്രമല്ല കമൻറ്റിൽ പിൻ ചെയ്ത് വിടാം. നിങ്ങൾക്ക് അത് ക്ലിക്ക് ചെയ്തിട്ട് വെബ്സൈറ്റിൽ, ഈസ്റ്റേൺ ഭൂമിക്കയുടെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളും ഇതിൻ്റെ ഭാഗമാകണമെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സെൽഫ്ലെസ്സായി പ്രത്യേകിച്ച് ഒരു വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട് അല്ലേ. പലപ്പോഴും ഇങ്ങനെ നല്ല മാറ്റങ്ങൾക്കായി പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് ബാക്ക്ലാഷസ് അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും. സോ അങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയ റെക്കഗ്നിഷൻ നമ്മൾക്ക് കൊടുക്കാൻ കഴിയുവാണെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. സോ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഇതിൽ പങ്കാളികളാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങൾ തീർച്ചയായും ഒന്ന് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ 1 മണിക്കൂറോ ഒക്കെ ഒന്ന് ആലോചിച്ച് ആരാണ് ആ വനിത നിങ്ങളുടെ ലൈഫിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള, സോഷ്യലി ചേഞ്ചസ് വരുത്താൻ കേപ്പബിളായ, വരുത്തിക്കൊണ്ടിരിക്കുന്ന എന്നാൽ ഒരുപാട് റെക്കഗ്നിഷൻ കിട്ടാത്ത ആൾ ആരാണ് എന്ന് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് അത് നോമിനേറ്റ് ചെയ്യുക. നോമിനേറ്റ് ചെയ്യാൻ ഈ വെബ്സൈറ്റിൽ പോവുക. സോ നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്നും സെലക്ട് ചെയ്യാനായിട്ടൊരു ഒരു സ്പെഷ്യലായിട്ട് പാനൽ ജൂറി ഉണ്ടാകും. അപ്പോൾ ആ പാനലായിരിക്കും സെലക്ട് ചെയ്യുന്നത് ഫൈനൽ വിന്നേഴ്സിനെ. ഓൾറൈറ്റ്, എന്തായാലും നമുക്ക് നമ്മളാൽ കഴിയുന്ന എന്താണ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ നോമിനേറ്റ് ചെയ്യാം. ഞാൻ നോമിനേറ്റ് ചെയ്യും, നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിന്ന് ബാക്കി വീഡിയോയിലോട്ട് കിടക്കാം. സോ കല്യാണപ്രായമായിട്ടും വീട്ടുകാർക്കൊരു കല്യാണപ്രായം അർത്ഥം സമൂഹം നിങ്ങളുടെ ജെൻഡർ, കാസ്റ്റ്, റിലീജിയൻ, റീജിയൻ, പിന്നെ അവരുടെ സ്വന്തം പിന്തിരിപ്പനിസം എന്നിവ വെച്ച് നാട്ടിലെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള പ്രായം. ഓക്കെ, പ്ലേ. സോ കല്യാണപ്രായമായിട്ടും വീട്ടുകാർക്കൊരു ഭാരമായി നിൽക്കുന്ന പെൺകുട്ടിയോ അല്ലെങ്കിൽ വീട്ടുകാർക്ക് നാണക്കേടായി നിൽക്കുന്ന ഒരു ആൺകുട്ടിയോ ആണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കായി സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ആണ് ഈ വീഡിയോ. നമ്മളെക്കുറിച്ച് നമ്മളെക്കാട്ടിലും വീട്ടുകാരെക്കാട്ടിലും ചിന്ത നാട്ടുകാർക്കാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതിലേറ്റവും അധികം നാട്ടുകാർക്ക് ചിന്തയുള്ള ഒരു കാര്യമാണ് കല്യാണം. അതും നമ്മൾ വിചാരിക്കും ആരെ കല്യാണം കഴിക്കുന്നു, അയ്യോ ജാതിമാരെ കല്യാണം കഴിച്ചോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ ആരെ കല്യാണം കഴിക്കുന്നു എന്നതിനേക്കാൾ നിങ്ങൾ എപ്പോൾ കല്യാണം കഴിക്കുമെന്നതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ എന്ന് ഞാൻ മനസ്സിലാക്കി. സോ അക്കോർഡിംഗ് ടു നാട്ടുകാർ, നിങ്ങൾ 30 കഴിഞ്ഞിട്ടും കെട്ടാത്ത ആൺകുട്ടിയോ, 25 കഴിഞ്ഞിട്ടും കെട്ടാത്ത പെൺകുട്ടിയോ, 21 കഴിഞ്ഞിട്ട് കെട്ടാത്ത മുസ്ലിം പെൺകുട്ടിയോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തീർന്നു. സോ ഈ തരത്തിൽ നാട്ടുകാരുടെ ചോദ്യമുണ്ടല്ലോ, കല്യാണ ചോദ്യം. അപ്പം ഇത് പല കാറ്റഗറിയായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം നമുക്ക് ജെൻഡർ വേർതിരിവില്ലാത്ത ഒരു കാറ്റഗറിയിലൂടെ കടന്നു പോകാം. അതായത് പെണ്ണായാലും ആണായാലും കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. പ്രേമനൈരാശ്യമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശാരീരികമായി, ഇനി മറ്റേതെങ്ങാനും ആണോ മറ്റേത്. ഇനി ഈ പറഞ്ഞ ചോദ്യങ്ങൾ ഏതെങ്കിലും അതെ എന്ന് പറയുവാണെങ്കിൽ അതോടെ അവരത് മനസ്സിലാക്കി പ്രശ്നം സോൾവ് ആയി എന്ന് വിചാരിക്കുവാണെങ്കിൽ തെറ്റി. പ്രശ്നം അവിടുന്ന് തുടങ്ങത്തേ ഉള്ളൂ. അതായത്
പ്രേമ നൈരാശ്യമാണെന്നോ അന്യ മതത്തിൽപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ താല്പര്യമില്ലാത്ത ആരെങ്കിലും പ്രണയിക്കുന്നുവെന്നോ അതല്ല ശാരീരികമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അല്ലെങ്കിൽ ക്വീർ കമ്മ്യൂണിറ്റിയിലെ ഒരു അംഗമാണെന്നോ ഒക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ ഇനി കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ സ്പെസിഫിക്കലി കേൾക്കേണ്ടി വരുന്ന കുറച്ച് ചോദ്യങ്ങളിലൂടെ കടന്നുപോകാം. കല്യാണം കഴിക്കാൻ ഇങ്ങനെ അങ്ങ് താമസിച്ചു പോവാണെങ്കിലേ കൊച്ചുങ്ങളൊന്നും ഉണ്ടാവത്തില്ല. എ.കെ. ബേബി ഫാക്ടറി വിൽ ഷട്ട് ഡൗൺ. നീ ഇങ്ങനെ എന്തിനാ പഠിച്ച സമയം കളയുന്നത്? ഇനിയിപ്പോൾ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ പഠിക്കാൻ സമ്മതിക്കുന്ന ഏതെങ്കിലും ചെക്ക വീട്ടുകാരുണ്ടാവില്ലേ? അവരെ അങ്ങ് നോക്കി കല്യാണം കഴിച്ചാൽ പോരെ. എ.കെ. ഔദാര്യ വിദ്യാഭ്യാസ സമ്മതപത്രം. കാരണം വിദ്യാഭ്യാസം ഔദാര്യമാണല്ലോ പെൺകുട്ടികൾക്ക്. പിന്നെ 25 വയസ്സൊക്കെ കഴിഞ്ഞാൽ രണ്ടാം ഘട്ടമുള്ള ചെക്കന്മാരെ കിട്ടത്തുള്ളൂ. അതായത് ഒരു പാക്കറ്റിൽ ഡബിൾ ഡിസ്ക്രിമിനേഷൻ. വീട്ടുകാർക്ക് ഭാരമായിട്ട് നീ ഇനി എത്ര നാളതിനെ നിൽക്കാൻ പോകുന്നത്? എ.കെ. വെയ്റ്റ് ലോസ് ചാലഞ്ച്. ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയിരുന്നാൽ എങ്ങനെ ചെക്കനെ കിട്ടും? ഇങ്ങനെ തടിച്ച് വീർത്തിരുന്നാൽ എങ്ങനെ ചെക്കനെ കിട്ടും? ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം. എ.കെ. സെക്കൻഡ് ഹാൻഡ് ബോഡി ഷെയ്മിങ്. വീട്ടുകാരുടെ കയ്യിൽ പൈസ ഒന്നും കാണത്തില്ല കെട്ടിച്ചു വിടാൻ. നീ എങ്ങാനും ഇനി ഫെമിനിസ്റ്റ് ആണോ? പുരുഷ വിരോധി? ഇനി സോ കോൾഡ് വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം കഴിക്കാത്ത ആൺകുട്ടികൾ നേരിടേണ്ടി വരുന്ന ക്വസ്റ്റ്യൻസ്. ഇങ്ങനെ കെട്ടാതെ നടന്നോ? വയസ്സാകുമ്പോഴേ ഒരു ഇച്ചിരി വെള്ളം എടുത്തു തരാൻ ആരും കാണത്തില്ല. അതായത് കാര്യേശുദാസി കോൺസെപ്റ്റ്. നിന്റെ കൂട്ടുകാർക്കൊക്കെ കെട്ടി കൊച്ചുങ്ങളായി, ഞങ്ങൾക്ക് എന്നാ ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമുണ്ടാവുക? നീ ഇനിയിപ്പോൾ എപ്പം കെട്ടാനാ? അതെങ്ങനാ? ഒരു പെണ്ണിനെ പോറ്റാനുള്ള കഴിവും സാമ്പത്തികവും ഒന്നും ഇല്ലായിരിക്കും. ബൈക്കിൻ്റെ പിന്നിലിരിക്കാൻ ഒരാളൊക്കെ വേണ്ടേ? ഇവനൊക്കെ ഇനി എന്ന് കെട്ടാനാ? അല്ലെങ്കിൽ ഈ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നമാർ ഇങ്ങനെയൊക്കെ തന്നെയാ. ദേ, ഉള്ള മുടി കൂടെ കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് കെട്ടിക്കോ, അല്ലെങ്കിൽ പിന്നെ കഷണ്ടി ആയി കഴിഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ല. ഡാ, നീ ഇനി ഈ പ്രായത്തിൽ കെട്ടിയില്ലെങ്കിലുണ്ടല്ലോ നല്ല പെമ്പിള്ളാരൊന്നും കിട്ടില്ല. വല്ല 27-28 വയസ്സൊക്കെ ഉള്ളവരെ കെട്ടേണ്ടി വരും. അതായത് ഈ വിവാഹ സംബന്ധമായ നാട്ടുകാരുടെ ചോദ്യം ഉണ്ടല്ലോ, അതൊരു ഫുൾ പാക്കേജാണ്. അതിനകത്ത് ബോഡി ഷെയ്മിംഗ് ഉണ്ടാകും, ജെൻഡർ ഷെയ്മിംഗ് ഉണ്ടാകും, സെക്സിസം ഉണ്ടാകും, ഏജ് ഷെയ്മിംഗ് ഉണ്ടാകും, അങ്ങനെ എന്തൊക്കെ ഉണ്ടാകും. ഇങ്ങനെ എല്ലാ ഗുണങ്ങളാലും സമ്പുഷ്ടമായ കുറച്ച് ജെൻഡർ ന്യൂട്രൽ അധിക്ഷേപങ്ങൾ കൂടെ കാണാം. ജെൻഡർ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അവർ ജെൻഡർ ന്യൂട്രലായിട്ട് പറയുന്നതല്ല, രണ്ട് ജെൻഡറും ആപ്ലിക്കബിൾ ആയിട്ടുള്ള അധിക്ഷേപങ്ങൾ. നീ ഇങ്ങനെ കെട്ടാതെ നടന്നാൽ നിന്റെ താഴെയുള്ളവരുടെ കാര്യം എന്താവും? അവരുടെ ജീവിതം കൂടെ നീ നശിപ്പിക്കരുത്. നല്ലൊരു നേർച്ച നടത്തി നോക്ക്, തീർച്ചയായിട്ടും മംഗല്യയോഗം ഉണ്ടാകും. എന്നാ ഒരു സദ്യ തരുന്നത്? അത് ഇനിയിപ്പോൾ ഇത്ര പ്രായമൊക്കെ ആയില്ലേ, അപ്പോൾ കുറേയൊക്കെ അങ്ങ് കോംപ്രമൈസ് ചെയ്യും. അടുത്ത വരുന്ന ഏത് ആലോചനയാണെന്ന് വെച്ചാൽ അങ്ങ് സമ്മതിച്ചേക്ക്. ഇനി ഡിവോഴ്സ് ആയതിനു ശേഷം സിംഗിളായിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കാണെങ്കിൽ സിമ്പതിയുടെ സുനാമിയാണ് ഇങ്ങനെ ഒഴുകി വരിക. വിഷമിച്ച് ബുദ്ധിമുട്ടി എങ്ങനെയും ഒഴിവാക്കിയാൽ മതി എന്നുള്ള പല ബന്ധങ്ങളുമായിരിക്കും ഡിവോഴ്സിലെത്തി ചേരുന്നത്. അങ്ങനെ ജീവിതം രക്ഷപ്പെട്ടുവെന്നിരിക്കുന്ന ആളുകളോട് പോയി ഹോ ജീവിതമൊക്കെ നശിച്ചു പോയി അല്ലേ ഡിവോഴ്സ് ചെയ്തതുകൊണ്ട് എന്ന് പറയുന്ന ആളുകൾ. ഫീമെയിൽ ആണെങ്കിൽ പ്രത്യേകിച്ചൊരു കലാപരിപാടി കൂടെ ഉണ്ട്. എന്ത് കാരണം കൊണ്ടാവാം അവരുടെ ഡിവോഴ്സ് സംഭവിച്ചത്? ഓപ്ഷൻ എ, അവളുടെ പാചകം അത്ര പോരായിരുന്നു. ഓപ്ഷൻ ബി, അവൾക്ക് അവിഹിതമുണ്ടായിരുന്നു. ഓപ്ഷൻ സി, വിദ്യാഭ്യാസം കൂടിപ്പോയിരുന്നു. ഓപ്ഷൻ ഡി, അവളൊരു ഫെമിനിസ്റ്റായി മാറി. ഇതിൽ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭീകരമായ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണെന്ന് തോന്നുന്നു. സി, മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. പക്ഷെ എന്നും പറഞ്ഞൊരു സമൂഹത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ഇത്രയും വലിയ ലൈഫ് ഡിസിഷൻസിലൊന്നും സാക്രിഫൈസസ് നടത്തരുത്. മാരേജ് പോലുള്ള ഇത്രയും വലിയ ലൈഫ് ഡിസിഷൻസിൽ നിങ്ങളിൽ എത്ര പേർക്ക് സ്വന്തമായിട്ട് ഒരു സേ ഉണ്ടാവാറുണ്ട്? ഞാൻ കഴിഞ്ഞ ദിവസം നെറ്റ്ഫ്ലിക്സിൽ ബ്രിജിട്ടൺ എന്ന് പറയുന്ന സീരീസ് ഉണ്ട്, അത് കാണുമായിരുന്നു. അത് 1830 നടക്കുന്ന സീരീസ് ആണ്. അതായത് 1830 അന്നത്തെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണ്. കഥ ഫിക്ഷണൽ ആണെങ്കിലും ആ സമയത്തെ സോഷ്യൽ സിറ്റുവേഷൻ്റെ ആക്യൂറസിയും ഒക്കെ അവർ നിലനിർത്താൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയെന്ന് വെച്ചാൽ ആ 1830 ബ്രിട്ടനിൽ നടക്കുന്ന ഒരു മൊറാലിറ്റി ഉണ്ട്, ഒരു എക്സ്ട്രീം മൊറാലിറ്റി. ഒരാണും പെണ്ണും വഴിയിൽ നിന്ന് സംസാരിച്ചാൽ അവരുടെ രണ്ടുപേരുടെയും വീട്ടുകാർക്ക് പേരുദോഷം വരികയും രണ്ടുപേരുടെയും വീടുകൾ തകരുകയും പെണ്ണിൻ്റെ വീട് കൂടുതൽ തകരുകയും ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻ. അതുപോലെ സമൂഹം നിശ്ചയിച്ചു വെച്ചിട്ടുള്ള ചെറിയൊരു പ്രായത്തിൽ, ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ 20-21 ആ ഒരു പ്രായത്തിൽ കല്യാണം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതം തകർന്നുവെന്നും അല്ലെങ്കിൽ ആ പെൺകുട്ടിയോടൊപ്പം അവളുടെ വീട്ടുകാരുടെയും മറ്റ് സിബ്ലിങ്സിൻ്റെ ഒക്കെ ജീവിതം തകർന്നു പോയതുപോലെയുള്ള ഒരു സിറ്റുവേഷനാണ്. പിന്നെ സ്ത്രീധനം ഉണ്ടാക്കാനുള്ള പാട്, അതേപോലെ തന്നെ വെർജിനിറ്റിയോടുള്ള ഒബ്സെഷൻ. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതേ 1830 ബ്രിട്ടനും 2021 നമ്മുടെ നാടും. എന്തായാലും സൊസൈറ്റി ഒരുമിച്ച് അങ്ങ് മാറുമെന്ന് വെയിറ്റ് ചെയ്യാതെ ഇൻഡിവിജ്വലി നമുക്ക് ഓരോരുത്തർക്കും മാറാനായിട്ട് ശ്രമിക്കാം. അത് നമുക്ക് പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ നിങ്ങൾ മറ്റൊരാളോട് അറിയാതെ പോലും തമാശയ്ക്ക് പോലും ചോദിക്കില്ല എന്ന് തീരുമാനിക്കുക.
എന്തായാലും ഈ ഒരു ഇന്നത്തെ വിഷയത്തിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തത് നിങ്ങളുടെ ഒരുപാട് പേരുടെ കമൻസ് ആണ്. അത് ഫേസ്ബുക്കിലും യൂട്യൂബിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെ ഞാൻ ഒരുപാട് പേരോട് ചോദിച്ച് മനസ്സിലാക്കിയ കമൻസ് ആണ്. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ നാളായതുകൊണ്ട് എനിക്ക് ആ ചോദ്യം കേൾക്കാത്തതുകൊണ്ട് എനിക്ക് വേറെ ചോദ്യങ്ങളാണ് വരിക. പക്ഷേ ഈ ചോദ്യം കേൾക്കാത്തതുകൊണ്ട് എനിക്ക് ആ ടച്ച് വിട്ടുപോയായിരുന്നു. പക്ഷേ നിങ്ങൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇങ്ങനെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈസ്റ്റേൺ ഭൂമിക 2021 അവാർഡ്സ്, ആ അവാർഡിലോട്ട് നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള ലിങ്ക് മറക്കണ്ട. കമൻറ്റിൽ നിങ്ങൾ ആരെയാണ് നോമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും കൂടെ കമൻറ്റ് ചെയ്താൽ അതെനിക്കും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും വായിക്കാനായിട്ട്. ഓൾറൈറ്റ്, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ബൈ.